ഇത് കിഴക്കമ്പലത്തെ ഗോഡ്സ് വില്ല. ഒരു കാലത്ത് അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെട്ടിരുന്ന കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഇടുങ്ങിയ ചേരികളായിരുന്നു ഇവിടം. കിഴക്കമ്പലം നിവാസികൾ നേരിട്ട രാഷ്ട്രീയ വെല്ലുവിളികൾക്കും പ്രതികൂല സാഹചര്യങ്ങൾക്കുമിടയിൽ സാബു ജേക്കബ് എന്ന സാരഥിയിലൂടെ 2020 എന്ന പാർട്ടിയുടെ നേതൃത്വം ഉയർന്നുവന്നു. 7 വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് പേരുടെ കണ്ണീര് തുടച്ചുമാറ്റി അവർ ഈ എളിയ വാസസ്ഥലങ്ങളെ ഗോഡ്സ് വില്ലകൾ എന്നറിയപ്പെടുന്ന ആകർഷക ഭവനങ്ങളാക്കി മാറ്റിക്കൊണ്ട് ഒരു പരിവർത്തന യാത്ര ആരംഭിച്ചു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നടക്കാൻ പോലും അവസ്ഥ, ശരിക്കും പറഞ്ഞാൽ നടക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. റോഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇടുങ്ങി ഒരു ഈ വെള്ള കോഴി ഇങ്ങനെ ചാറായി കിടന്ന കോഴിയും കടക്കുകയായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ സോഷ്യലായിട്ട് കോഴി അടക്കുകയും ചെയ്യാം. പിള്ളേർക്കായാലും ഒരു രണ്ട് ഇതാണ്. ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പെട്ട് ഞങ്ങൾ ജീവിച്ചത് ഇവിടെ. ഞങ്ങൾക്ക് വെള്ളം പോലും ഉണ്ടായില്ലായിരുന്നു അന്നൊക്കെ. പിന്നീട് സാറ് വന്നേ പിന്നെയാണ് ഞങ്ങൾക്ക് വെള്ളം ഒക്കെ ഞങ്ങൾക്ക് തന്നു. ഫസ്റ്റ് സാറ് ഇവിടെ വരുമ്പോൾ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാ വീടുകൾക്കും ഒരു കുഴൽക്കിണർ പണിത് ഫസ്റ്റ് എല്ലാ വീടുകളിലേക്കും പൈപ്പ് ഇട്ട് തന്നു. അപ്പോൾ ഫസ്റ്റ് ഞങ്ങളുടെ പ്രശ്നം പരിഹരിച്ചതെന്ന് പറഞ്ഞാൽ കുടിവെള്ള പ്രശ്നം തന്നെയായിരുന്നു. ഒരു ഭിത്തിക്ക് അപ്പുറം ഇപ്പുറയും രണ്ട് കൂട്ടർ പൊട്ടിപ്പൊളഞ്ഞ ഭിത്തി, പ്ലാസ്റ്റിക് കൂടി ചിരട്ട, ഇതൊക്കെ മഴ വച്ചേക്കാണ്. അപ്പുറം അടുക്കളയിൽ കടുവ് പൊട്ടണത് ഇപ്പുറമുള്ളവർക്ക് കാണാം. അപ്പോൾ സാറ് ഇത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ വീടുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സാറ് ഇങ്ങോട്ട് നമ്മളോട് പറഞ്ഞു നമുക്ക് ഒറ്റപ്പെരകളാക്കാം. ഞങ്ങളോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ ഇങ്ങനൊരു ആഗ്രഹം പറഞ്ഞു. പിന്നീട് അധികാരത്തിൽ വന്ന് സാറ് പറഞ്ഞ് ആ ഫസ്റ്റ് പ്രോജക്റ്റ് വില്ല പ്രോജക്റ്റ് നമ്മുടെ തന്നെയായിരുന്നു. മുകളിലേക്ക് പണിയണമെങ്കിലുള്ള പ്രൊവിഷൻസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഒരു ഞങ്ങളുടെ എല്ലാ സങ്കല്പത്തിലുണ്ടായിരുന്ന ഒരു വീട് അങ്ങനെ യാഥാർത്ഥ്യമായി. ഞങ്ങൾക്കാണ് സാറ് മുമ്പ് പെര ഇവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ താക്കോൽ തന്നെനിക്കാണ്. കമലഹാസം വന്നത് ഞങ്ങളുടെ വീട്ടിലാണ്. അതുകൊണ്ട് അന്ന് ഞങ്ങൾക്ക് വലിയ സന്തോഷം. എനിക്കിന്നിപ്പോൾ ഒരു വീട് പണിതെന്ന് മാത്രമല്ല, ഞാൻ ഒരു ഓട്ടോറിക്ഷ ഓടിക്കണമല്ല. എനിക്ക് ഒരു 3-4 ടയറ്, എനിക്ക് യൂണിഫോം, അതുപോലെ തന്നെ 6-7 മാസം ഓട്ടോ ഇല്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് 6 മാസം 2500 രൂപയുടെ ഭക്ഷ്യസുരക്ഷ സാധനങ്ങൾ ഇതൊക്കെ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്ന. വിവാഹദാന സഹായം കിട്ടിയിട്ടുണ്ട്, ചികിത്സാ സഹായം കിട്ടിയിട്ടുണ്ട്, ഒത്തിരി ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് നോക്കിയിരിക്കുന്നത് സാറ് മെഡിക്കൽ ഷോപ്പ് 50% മുതൽ 75% വരെ റിഡക്ഷനിൽ മെഡിക്കൽ ഷോപ്പ് തുടങ്ങുന്നുണ്ട്. പിന്നെ ആരോഗ്യമേള നടത്തി 2500 കുട്ടികൾക്ക് സ്കൂൾ ബാഗ് കൊടുത്തു തോപ്പിപ്പള്ളിയിൽ വെച്ച്. സാറിനെ പറ്റി പറഞ്ഞാൽ തീരില്ല മോനെ. സാറ് ഞങ്ങളെ കാണുമ്പോൾ ദൈവമാണെന്നാണ് ഞങ്ങൾക്ക് തോന്നണത്. ഈ നാട്ടിലുള്ളവർക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യമാണെന്നിപ്പോൾ സാബു സാറെന്ന് പറഞ്ഞ ഒരു വ്യക്തി അയച്ചേടെ, ഈ ഒരു വ്യക്തിനെ കൊണ്ട് സാധിക്കുന്ന കാര്യം ഒരു രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ട് സാധിക്കാൻ പറ്റില്ല. ഇന്ന് ഇവിടുത്തെ താമസക്കാർ സന്തുഷ്ടരാണ്. അവരുടെ ജീവിത നിലവാരം കുതിച്ചുയർന്നു. ഒരുപക്ഷെ ഈ പരിവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങൾ അടുത്ത തലമുറയ്ക്കായിരിക്കും. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും മികച്ച അവസരങ്ങളും അവരുടെ ഭാവിയെ കൂടുതൽ സുരക്ഷിതമാക്കും. ട്വന്റിനെ പോലെ അതുപോലൊരു പാർട്ടി അതുപോലൊരു ഇത് വന്നാലും നമുക്കിവിടെ ഈ കേരളത്തിൽ തന്നെ ഒരു പ്രാവശ്യമെങ്കിലും നമുക്കൊന്ന് സംസ്ഥാനം ഭരിക്കാൻ കിട്ടിയായിരുന്നില്ല ഒരു ആഗ്രഹം. ഇതാണ് ഒരു പ്രസ്ഥാനം, ഇതാണ് ജനങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത് കൊണ്ട് നമുക്കറിയാം. അത് മറ്റുള്ളവരിലേക്കും ഇത് എത്തണം എന്നൊരു വലിയ ഒരു ആഗ്രഹമുണ്ട്. നന്മയ്ക്ക് വേണ്ടിയിട്ട് ഈ പ്രാവശ്യത്തെ വോട്ട് മാറ്റി ചെയ്യുക, നന്മയുടെ കൂടെ നിൽക്കുക, അതേ പറയാനുള്ളൂ. ഒരു കുടുംബം മുന്നോട്ട് പോകാനായിട്ട് 2020 ഇപ്പോഴും നല്ലൊരു പാർട്ടിയാണ്. സമൃദ്ധിയിലേക്കും പുരോഗതിയിലേക്കും നാടിനെ നയിക്കാൻ പര്യാപ്തമായ ഉറച്ച കാഴ്ചപ്പാടുകളോട് സമൂഹം സഹകരിക്കുമ്പോൾ എന്തെല്ലാം സാധ്യമാകുമെന്നതിന്റെ തെളിവായി ഈ ഗോഡ്സ് വില്ലകൾ നമുക്ക് മധ്യേ നിലകൊള്ളുന്നു.